ഹലോ, നല്ല ജീവനുള്ള ഞണ്ടിനെ കണ്ടപ്പോൾ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് പിടിച്ച് കവറിൽ അങ്ങോട്ട് ആക്കി. അതിനെ ക്ലീൻ ആക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഞണ്ടിലേക്ക് ആവശ്യമായ സവാള, പച്ചമുളക്, വെഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഒക്കെ അവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ ചട്ടി അടുപ്പത്തേച്ച് ഈ ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കൂടെ പൊട്ടിച്ച് അതിലേക്ക് ആവശ്യമായ സവാളയും നമ്മളെ പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇടുക. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. എന്നിട്ട് കുറച്ച് തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. ശേഷം നമ്മളെ ഞണ്ടും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ ഇതുപോലെയാവും. ശേഷം ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങയും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ആക്കി നന്നായിട്ട് മൂടി വെക്കുക. ലേശം ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് 10 മിനിറ്റ് മൂടി വെച്ചും കുറച്ച് നേരം തുറന്ന് വെച്ചും വേവിച്ചാൽ ഇതാ നമ്മളെ ഞണ്ട് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്.